ഓക്കേ. അപ്പം നമ്മളെ വർക്ക് ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഫ്യൂസ് കൊടുക്കാനുള്ള സെറ്റപ്പുകൾ ചെയ്തിട്ടുണ്ട്. ഗോപ്രോ 9 ഒക്കെ എനിക്ക് ഗിഫ്റ്റ് ഉണ്ട് വന്ന്. താങ്ക് യു. 1 2 3 ഹായ് ഹലോ നമസ്കാരം, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഹിമാലയൻ മൂസ. അപ്പോൾ ഇതിൽ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ മറ്റൊരു ഡീറ്റ വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പോഴും നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ ദിവസം കഴിയുമോറും വണ്ടിയിൽ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ കയറ്റി കയറ്റി വണ്ടിയിൽ ഇനി കയറ്റാൻ സ്ഥലമില്ലാത്ത രീതിയിൽ വണ്ടി ഇങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മോഡിഫിക്കേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ ബൈക്കിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു ജെറിക്കാനൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജെറിക്കാൻ ഇതുവരെ നമ്മുടെ ബൈക്കിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. കാരണം ജെറിക്കാൻ കുറച്ച് ലുക്ക് പോരായ്മകൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ബ്ലാക്ക് നോക്കി നടന്നിട്ട് ലാസ്റ്റ് എനിക്ക് റെഡല്ലേ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഒരു റെഡ് ജെറിക്കാൻ ബ്ലാക്ക് ആക്കണമെന്നൊരു തയ്യാറെടുപ്പിലിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അതൊന്നുമല്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മുടെ ബൈക്കിൽ നമ്മൾ ഫോഗ് ലൈറ്റും കൂടെ സെറ്റ് ചെയ്യാൻ പോവാണ്. ഫോഗ് ലൈറ്റും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ബൈക്കിൽ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സാധനങ്ങളും ഇതോടുകൂടി പൂർത്തിയാവും കേട്ടോ. പിന്നെ വേറൊന്നും തന്നെ ഇതിൽ വെക്കാനായിട്ടില്ല. ഫോഗ് ലൈറ്റും ജെറിക്കാനും ആയിരുന്നു ലാസ്റ്റ് നമ്മൾ ലിസ്റ്റിലുണ്ടായിരുന്ന രണ്ട് കാര്യങ്ങൾ. അപ്പം ഫോഗ് ലൈറ്റ് നമ്മൾ പർച്ചേസ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫോഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിരിക്കുന്ന ബാംഗ്ലൂരുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് വഴിയാണ് അത് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പേജിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഡിസ്കൗണ്ടിന് അവിടെ നിന്ന് കിട്ടും കേട്ടോ. ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്തും കൊച്ചിയിലൊക്കെ ഒരുപാട് ഷോപ്പിൽ ഞാൻ ഈ ഫോഗ് ലൈറ്റിനെ കുറിച്ച് അന്വേഷിച്ചാണ് അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്ക് ഇവിടുത്തെ എല്ലായിടത്തെയും കാട്ടി നല്ല ഡിസ്കൗണ്ടിനാണ് ആ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇന്ന് നമ്മുടെ ബൈക്കിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ HAGയുടെ മെഗാ ഡ്രൈവ് എന്ന് പറഞ്ഞൊരു ഫോഗ് ലൈറ്റാണ്. സാധാരണ എല്ലാവരും യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ മിനി ഡ്രൈവാണ്. അതായത് സിംഗിൾ ലെൻസ് വരുന്ന സാധനമാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ബൈക്കിന് ചേർന്ന് അല്ലെങ്കിൽ കുറച്ചുകൂടെ പെർഫോമൻസും കുറച്ചുകൂടെ ലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ലൈറ്റാണ് ഞാൻ നോക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മെഗാ ഡ്രൈവ് സെറ്റ് ചെയ്തത് കേട്ടോ. ഇതിന് ഏകദേശം 5000 രൂപ അടുപ്പിച്ചാണ് ഇതിൻ്റെ ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. എനിക്ക് ഡിസ്കൗണ്ട് കിട്ടിയ പ്രൈസ് ഞാൻ ഇതിൽ പറയുന്നില്ല. അപ്പം നിങ്ങൾക്കും ചിലപ്പോൾ അതിൽ കൂടുതൽ ഡിസ്കൗണ്ട് കിട്ടാൻ ചാൻസ് ഉണ്ടായിരിക്കും. ഓക്കെ. അപ്പോൾ ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ സ്വന്തമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇൻസ്റ്റാൾ ചെയ്താൽ ചിലപ്പം പണി വാളാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിന്നൊരു അറിയാവുന്ന ഒരു ഷോപ്പിൽ കൊടുത്ത് അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പോത്തൻകോട് കഴക്കൂട്ട റൂട്ടിലാണ്. ഈ ഒരു റൂട്ടിൽ നമ്മുടെ പരിചയത്തിലുള്ളൊരു വർക്ക്ഷോപ്പുണ്ട് നമ്മുടെ ക്ലബ്ബിൽ. ട്രാവൻകൂർ റോയൽ എൻഫീൽഡ് ക്ലബ്ബിൽ ഒരു മെമ്പറായിട്ടുള്ളൊരു പുള്ളിയുണ്ട്, നിഷ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ വർക്ക്ഷോപ്പിലോട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പുള്ളി അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആ ഒരു വർക്ക്ഷോപ്പിലെത്തി എങ്ങനെയാണ് നമ്മുടെ ബൈക്കിൽ ഈ ഒരു ഫോഗ് ലൈറ്റ് വെക്കുന്നതെന്നൊക്കെ നോക്കാം. അത് മാത്രമല്ല, വെച്ച് കഴിഞ്ഞിട്ട് നൈറ്റിൽ ഇതിൻ്റെ പ്രകാശവും കാര്യങ്ങളെല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും മിനി ഡ്രൈവ് തന്നെ ഭയങ്കര അപാരവട്ടമാണ്. അപ്പോൾ മെഗാ ഡ്രൈവ് അതിൻ്റെ ഇരട്ടി വട്ടം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇത് വെക്കാൻ മെയിൻ റീസൺ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇപ്പോൾ റൈഡും കാര്യങ്ങളൊക്കെ പോകുമ്പം നമ്മുടെ ഈ ഒരു ഹെഡ് ലൈറ്റിൻ്റെ പ്രകാശം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രത്തോളം തൃപ്തി ഇല്ലാത്തൊരു കേസാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഒരു ഫോഗ് ലൈറ്റ് വെക്കുന്നത്. പക്ഷേ ഫോഗ് ലൈറ്റ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു നിയമപ്രകാരം ഇല്ലീഗലാണ്. അപ്പം അത് ഇല്ലീഗലല്ലാത്ത, അതായത് ലീഗലാക്കി യൂസ് ചെയ്യാം, എപ്പോഴും യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ കേരളത്തിന് പുറത്ത് പോയി കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ലീഗലായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവിടെ നമ്മൾ പകൽ സമയത്ത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എക്സാക്റ്റായിട്ട് നമ്മുടെ ഫോഗ് ലൈറ്റ് ഇതിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ RTO പെർമിഷൻ വരെ എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മൾ യാത്ര പോകുന്നതിൻ്റെ കാര്യം പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് എത്ര ദിവസമാണ് നമ്മുടെ യാത്ര, അത്രയും ദിവസത്തേക്കുള്ള ഒരു പെർമിറ്റ്, അവിടെ ചെറിയൊരു ഫീസ് ഒന്നും അടയ്ക്കണമെന്ന് തോന്നുന്നു. ആ ഒരു ഫീസ് അടച്ച് നമ്മുടെ ഫീസ് അടച്ച് അതിൻ്റെ റെസിപ്റ്റ് വാങ്ങി നമ്മുടെ ബൈക്കിൽ ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെഡ് ലൈറ്റിൻ്റെ താഴെ ആയിരിക്കണം. പിന്നെ അതിൻ്റെ പവറിനും വാട്ടിനും എന്തോ ഒരു ക്രൈറ്റീരിയ ഇവിടെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, പകൽ സമയത്ത് അത് കവർ ചെയ്ത് ഉപയോഗിക്കണമെന്നാണ്, അതായത് കവർ ചെയ്ത് കൊണ്ട് നടക്കണമെന്നാണ് നിയമപ്രകാരമുള്ള ഒരു എനിക്ക് കിട്ടിയൊരു അറിവ്. അപ്പോൾ എന്തായാലും നമ്മൾ അതൊക്കെ പാലിക്കും. അപ്പോൾ നമ്മുടെ ചാനലിലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം എല്ലാം കുറ്റം കുറവുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടന്ന് എങ്ങനെയാണ് ഈ ഒരു ഫോഗ് ലൈറ്റ് നമ്മുടെ ബൈക്കിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നോക്കാം. ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ വർക്ക്ഷോപ്പ് എത്തിയിരിക്കുകയാണ് കേട്ടോ. വർക്ക്ഷോപ്പ് ഇതാ ഈ റൈറ്റ് സൈഡിലാണ്. ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. കുറച്ച് ഞാൻ കറങ്ങി, എന്നിരുന്നാലും ഇതാ കറക്റ്റ് സ്ഥലത്തെത്തി. ഇതാ നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ലൊക്കേഷൻ കേട്ടോ. അപ്പം മസ്താമുക്ക് എന്നാണ് സ്ഥലപ്പേര്, കണിയാപുരത്ത് നിന്ന് കുറച്ചുള്ളിലോട്ടാണ്. അപ്പം നമുക്ക് നമ്മുടെ വണ്ടി കൊണ്ട് ഇങ്ങോട്ട് കയറ്റാം. എവിടെ കേട്ട്? അപ്പുറത്ത് ജോയ്. ഓക്കെ. ഇനി ഫോഗ് ലൈറ്റ് എടുത്തായില്ലേ എന്ന് സംശയം കാണും. ഫോഗ് ലൈറ്റൊക്കെ എടുത്ത് വണ്ടീനെ പെട്ടിക്കാൻ തിട്ടിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഉള്ള പ്രശ്നമാണ്, എന്തെങ്കിലും സാധനത്തിന് പോകുമ്പം നമ്മൾ കറക്റ്റ് ഇതങ്ങ് മറന്നു. ഓക്കെ. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അകത്ത് കയറി നമുക്ക് പണി തുടങ്ങാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെക്കാനിക്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നുകൂടെ പരിചയപ്പെടുത്തിക്കോ. നിഷാ, നമ്മൾ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ പേരൊന്നും പറഞ്ഞില്ല, വെറുതെ വീഡിയോ ഒക്കെ കാണിച്ചു പോവുകയാണ് ചെയ്തത്. അന്ന് തിരക്കുമായി, പോലീസൊക്കെ ഒന്ന് ആകെ ബഹളവും ഇതൊക്കെ ആയി. അപ്പം എന്തായാലും ഫോഗ് ലൈറ്റ് വെച്ച് പണി തുടങ്ങിയാലോ. വണ്ടി ഇങ്ങോട്ട് വയ്ക്കണോ അതവിടെ വെച്ചാൽ മതിയോ?
ഫോഗ് ലൈറ്റ് കാണിച്ചുതരാം. ഫോഗ് ലൈറ്റ് നമ്മളെ വണ്ടി ക്ലാമ്പൊക്കെ ഉണ്ട്. ക്ലാമ്പൊക്കെ വണ്ടി എടുത്തപ്പോഴേ വെച്ചതാണ്. ഫോഗ് ലൈറ്റ് നമ്മളെ പെട്ടിക്കകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. എച്ച് എ ജിയുടെ മെഗാ ഡ്രൈവാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ചിലപ്പം ഇതാണ് നമ്മുടെ ഫോഗ് ലൈറ്റ് ഇവിടെ. ആ ഇങ്ങനെ ഇതാണ് നമ്മുടെ ലൈറ്റ്. അപ്പോൾ ഇതിൽ ഈ കേബിൾ ഇതൊക്കെ മതിയാവുമെന്ന് നോക്കണം. ഇത് സ്വിച്ചിൻ്റെത് പോരെന്ന് തോന്നുന്നു. നമ്മൾ ഫോർക്കിൽ വെക്കണോണ്ട് ലെങ്ത് കുറവായിരിക്കും അല്ലേ. അപ്പോൾ വയറൊക്കെ ഇട്ട് ചെയ്യണം. വയറും ഫ്യൂസൊക്കെ വെച്ച് സെറ്റ് ചെയ്യണം. ഇതാണ് ലൈറ്റ് മെഗാ ഡ്രൈവ്. നല്ല പ്രകാശം ഉണ്ടാവും എന്ന് വിശ്വസിക്കുക. സാധാരണ എൻ്റെ സിംഗിളൊക്കെ വരുന്നത് നല്ല വെട്ടമാണ്. അപ്പോൾ ഡബിളൊക്കെ ആകുമ്പം കണ്ണടിച്ച് പോവോ? ടെസ്റ്റ് ഒന്നും ചെയ്ത് നോക്കിയില്ല. ഇത് മറ്റേ യെല്ലോ വൈറ്റ് ഓഫ് അത് വരുന്നതെന്ന് തോന്നുന്നു. ഹായ് ബ്രോ, ഓ സുഖം. ഇല്ല കത്തിച്ചൊന്നും നോക്കിയില്ല. കിട്ടിയ പാടെ കൊണ്ടുവന്നു. അപ്പം നമ്മൾ ഇതിൽ വരുന്ന എച്ച് എ ജിയുടെ അതിൻ്റെ കൂടെ വരുന്ന സ്വിച്ച് കൊടുത്തപ്പം ജസ്റ്റ് ആ സ്വിച്ചൊക്കെ ഒന്ന് ഹീറ്റ് ആവണുണ്ട്. ചെറുതായിട്ട് ഷോർട്ട് ആവണം. അങ്ങനെ നമ്മൾ പുറത്ത് പോയിട്ട് പുതിയൊരു സ്വിച്ച് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സ്വിച്ച് വരുന്ന സംഗതിയാണ്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 450 രൂപ ഈ ഒരു സ്വിച്ചിന് മാത്രം ആയിട്ടുണ്ട്. ഇതും എച്ച് എ ജിയുടെ തന്നെ ഒറിജിനൽ സ്വിച്ചാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ അതായത് എല്ലാം കൂടെ കൂട്ടിപ്പിരിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയും പൊട്ടിത്തെറിക്കോ ടെസ്റ്റിംഗ് ആണ്. പൊട്ടിത്തെറിക്കോ കത്തോ എന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മളങ്ങനെ ടെസ്റ്റിംഗ് പർപ്പസൊക്കെ സെറ്റ് ചെയ്ത് ഓയിലിങ്ങൊക്കെ അങ്ങോട്ട് എങ്ങനെയൊക്കെ കൊടുക്കണമെന്ന് കറക്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ രണ്ട് ഈ വാങ്ങിച്ച സ്വിച്ചിൽ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കത്തിച്ചൊന്ന് കാണിച്ചതാവേ. ഓക്കെ, ഇതാ ഈ ഒരു സ്വിച്ച് ഓണായി കഴിഞ്ഞാൽ രണ്ടും മഞ്ഞ വെട്ടം കത്തും. ഇത് ഓണായി കഴിഞ്ഞാൽ വൈറ്റും യെല്ലോയും കത്തും. അതേസമയം ഇത് മാത്രം ഓണാക്കിയാൽ വൈറ്റ് മാത്രം കത്തും. അപ്പോൾ അങ്ങനെ ഒരു സ്വിച്ചൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ബാക്കി നമുക്ക് ഇതൊന്നും വേണ്ടല്ലോ, റിലേ ഒന്നും വേണ്ടല്ലോ. ഇപ്പോൾ റിലേ ഒന്നും വേണ്ട. അപ്പോൾ രണ്ട് സ്വിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ സീനില്ലാത്ത നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് വയറിംഗ് ഒക്കെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് പണി തുടങ്ങിയാലേ. ഓക്കെ ഓക്കെ. മൂന്ന് പേര് ചേർന്നാണ് വണ്ടിയുടെ സെൻട്രൽ സ്റ്റാൻഡ് ഇടുന്നത് കേട്ടോ. ഒരു കുറ്റി പുട്ട് എക്സ്ട്രാ തിന്നണം ഇനി സെൻട്രൽ സ്റ്റാൻഡ് ഇടാൻ വേണ്ടി. അപ്പം നമ്മൾ ഫോഗ് ലൈറ്റ് വെക്കാനായിട്ട് പോകുന്ന ഇവിടെയാണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ ഓട്ടോ എഞ്ചിനിടെ ഫോഗ് ലൈറ്റിൻ്റെ ക്ലാമ്പ് നമ്മുടെ ബൈക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ടോപ്പ് പോർഷനിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ രണ്ട് സൈഡിലും സെറ്റ് ചെയ്യാം. അപ്പം ഇതിൽ കൊടുത്തേക്കുന്ന ഒയറിന് ലെങ്ത് കുറവായതുകൊണ്ട് നമുക്ക് വേറെ എക്സ്റ്റെൻഡ് ഒയർ ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പം പണി തുടങ്ങാം. അപ്പോൾ നമുക്ക് ഫോഗ് ലൈറ്റ് വെക്കാനായിട്ടൊരു ക്ലാമ്പ് ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്ലാമ്പ് ഇതിൻ്റെ മേളിൽ ഇതുപോലെ സെറ്റ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഹൈറ്റും ഇതൊക്കെ ഹൈറ്റല്ല, ഇതിൻ്റെ പൊസിഷനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഇതിൻ്റെ ഒരു സെറ്റിങ്ങൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോഗ് ലൈറ്റ് വെക്കുന്നതിന് മുന്നേ ഈ ഒരു ക്ലാമ്പ് സെറ്റ് ചെയ്യണം. ക്ലാമ്പിൻ്റെ അകത്ത് ഫോഗ് ലൈറ്റ് ഇൻസേർട്ട് ചെയ്ത് അത് രണ്ട് ബോൾട്ടും ടൈറ്റ് ചെയ്തിട്ട് വെച്ചാലേ നമുക്ക് കറക്റ്റായിട്ട് ഇത് വെക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് അത് ടൈറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇതുപോലെ അലങ്കി യൂസ് ചെയ്ത് ഇതൊക്കെ ഈ ഒരു അലങ്കിയും ഇതിൻ്റെ ബോൾട്ടും കാര്യങ്ങളെല്ലാം ഈ ഒരു ഫോഗ് ലൈറ്റിൻ്റെ ബോക്സിൽ തന്നെ കൂടെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് സൈഡ് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അതിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ സ്വിച്ച് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സ്വിച്ച് ഇതായപ്പം ഈ ഒരു ഹാൻഡിലിൻ്റെ സെൻറ്റർ പോർഷനിൽ തന്നെ ഇങ്ങനെ താഴോട്ട് ചരിച്ച് വെക്കാമെന്ന് കരുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫോഗ് ലൈറ്റ് രണ്ട് സൈഡിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെയും വെച്ചിട്ടുണ്ട്, ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇനി വയറിംഗ് കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ സ്വിച്ച് വെച്ചിട്ട് ബാക്കി വയറിംഗ് കൂടെ സെറ്റ് ചെയ്യാം. അപ്പം നമ്മളെ വർക്ക് ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഫ്യൂസ് കൊടുക്കാനുള്ള സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ട്. ഫ്യൂസ് ഒന്ന് കാണിച്ചു. ഇതാ ഇതിലിപ്പോൾ നമ്മളൊരു എക്സ്ട്രാ ഫ്യൂസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഫോഗ് ലൈറ്റിൽ സെറ്റ് ചെയ്യുന്നത്. എർത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഇഗ്നീഷനിൽ സ്ലീവ് ചെയ്ത് കൊടുക്കുകയല്ലേ വർക്കാവുള്ളൂ. അപ്പോൾ ആ ഒരു സെറ്റപ്പിലാണ് ഇപ്പോൾ ഫോഗ് ലൈറ്റ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ വിജേഷ് വന്നിട്ടുണ്ട്. നമ്മുടെ ക്ലബ്ബിലെ മെമ്പറാണ് വിജേഷ്. വിജേഷ് കഴിഞ്ഞ വർഷം അല്ലേ ഓൾ ഇന്ത്യ പോയത്? കഴിഞ്ഞ വർഷം നമ്മുടെ തണ്ടർബേഡിൽ ഓൾ ഇന്ത്യയൊക്കെ കവർ ചെയ്ത ആളാണ്. എനിക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്നായിരുന്നു കാണിച്ചരാവേ. അയ്യോ, ഒരു ഗോപ്രോ, ഗോപ്രോ നയൻ ഒക്കെ എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നു. താങ്ക് യു. ആ ഒരു വടി, വടിയോടുകൂടി ഗോപ്രോ നയൻ കേട്ടാ. ചുമ്മാ പറഞ്ഞ ചുമ്മാ അതല്ല തന്നത്, പുള്ളി തന്നതാണ്ട് ഇതാണ് കേട്ടാ. ഗോപ്രോ നയൻ എടുത്ത്. അപ്പം എനിക്ക് അതിൻ്റെ ഒരു കവർ തന്നിട്ടുണ്ട്. ഇത് ഗോപ്രോ 8 പറ്റുന്ന ഒരു നീല കളർ റബ്ബർ കേസ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു സ്പെഷ്യൽ താങ്ക്സ്. ഓക്കെ, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആളിൻ്റെ റൈഡൊക്കെ? എത്ര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു? 37 ദിവസം എടുത്തു. ആ അഞ്ച് ജില്ലകളിലുള്ള ആൾക്കാരുമായിട്ടാണ് പോയത്. ആ
അപ്പം പുള്ളി പോയ പുള്ളിയുടെ വണ്ടി ഇതും അവിടെ ഇരിപ്പുണ്ട്, തണ്ടർബേർഡ് അവിടെ ഇരിപ്പുണ്ട്. അപ്പം മച്ചാൻ്റെ ഒരു ചെറിയൊരു ചാനലൊക്കെ ഉണ്ടല്ലേ, ചാനലിന്റെ പേര് വണ്ടർ ഡ്രീംസ് അഡ്വഞ്ചർ എന്നൊരു ചാനലൊക്കെ ഉണ്ട്, അതിന്റെ ലിങ്ക് കൂടെ ഞാൻ താഴെ കൊടുത്തേക്കാം. പിന്നെ നമ്മുടെ വർക്ക്ഷോപ്പിലെ മച്ചാനും ഒരു ചാനലുണ്ട്, ചാനലിന്റെ പേര് പറഞ്ഞോ. ചാനലിന്റെ പേര് ട്രാവൽ ടെക് ഫാമിലി ബ്ലോഗ്സ്. ബ്രോയുടെ പേര് റിൻഷാദ്. ഇത് നമ്മളെ മെക്കാനിക് വെച്ച നമ്മൾ ആദ്യം പറഞ്ഞ് പരിചയപ്പെട്ട് നിഷാദ്. ഇത് പുള്ളിയുടെ ബ്രദർ പേരെന്ത്? അൻഷാദ്. അൻഷാദ് നിൻഷാദ് ട്വിൻസ് ആണല്ലേ. ഓക്കെ, വർക്ക്ഷോപ്പ് അടിപൊളിയാണ്. നമ്മൾ ഇത്രയും ദൂരം, ഇത് എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 40 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് ഈ ഒരു വർക്ക്ഷോപ്പിൽ. അപ്പം ഇവിടെ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഇത് തന്നെയാണ്, നമ്മളെ വർക്ക് അടിപൊളിയായിട്ട് ഒരു ചെയ്യുമെന്ന് ഉറപ്പുള്ളതിൻ്റെ ഒരൊറ്റ പേരിലാണ് ഇവിടെ വന്നത് ചേട്ടാ. അപ്പം നമ്മൾ വർക്കൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റോഡ് സൈഡായതുകൊണ്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാണിച്ചു തരാമേ. അപ്പോൾ നമ്മുടെ സെറ്റിങ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, വയറിംഗ് എല്ലാം കഴിഞ്ഞ്, ഫ്യൂസും കാര്യങ്ങളെല്ലാം ഹൈഡേ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ അതിൻ്റെ ബ്രൈറ്റിൻ്റെ കറക്റ്റ് പൊസിഷൻ ഇവിടെ ടെസ്റ്റ് ചെയ്യണം. അതായത് ടെസ്റ്റ് ചെയ്യണം എങ്ങനെയാണ്, അത് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് കറക്റ്റ് ലൈറ്റിൻ്റെ പൊസിഷൻ നോക്കണത്. അപ്പം കറക്റ്റായില്ലേ, എങ്ങനെയുണ്ട്, സെറ്റായില്ലേ? ആ ലൈറ്റ് ഒന്ന് കത്തിച്ചോട്. ആ ഇപ്പോൾ യെല്ലോ, വൈറ്റ്. ഓക്കെ, ഇപ്പം രണ്ട് ലൈറ്റും വേണമെങ്കിൽ ഒരുമിച്ചും കത്തിക്കാം, അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ടും കത്തിക്കാം. ഇപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം ലൈറ്റിൻ്റെ അതിൻ്റെ ഒരു പ്രകാശം എത്രത്തോളം ഉണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ രാവിലെ അല്ലല്ലേ, ശരി രാത്രി നോക്കിയാലേ പറ്റൂ. നമ്മൾ ആ ഫ്യൂസും കാര്യങ്ങളൊക്കെ അതെടുത്ത് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഫ്യൂസ് പോയി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് ഓപ്പൺ ആക്കി ഒരു ഫ്യൂസൊക്കെ മാറ്റാനുള്ളൂ. അതിന് വേണ്ടിയിട്ട് എളുപ്പത്തിന് അതും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്ന നിഷാദും അൻഷാദും നിഷാദും ആ ഓക്കെ, ഇവർ ട്വിൻസ് ആണ് കേട്ടോ. അപ്പം ഒരുപാട് നന്ദി. അപ്പോൾ നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പുറത്തിറങ്ങിയിട്ടുണ്ടോ. അതാ ഇപ്പോഴത്തെ ലുക്ക് ഇങ്ങനെയാണ്. ഞാൻ ഇപ്പം ലൈറ്റൊന്ന് ഓണാക്കി കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, ഇപ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് മാത്രമേ നമ്മൾ എപ്പോഴും ഇത് ഫോഗ് ലൈറ്റ് ഓണാക്കാവൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ബാറ്ററിക്ക് പെട്ടെന്ന് പണിയിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പം ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ടായി കാണിച്ചു തരാം. വണ്ടി നമ്മൾ സ്റ്റാർട്ടാക്കുന്നു. സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇപ്പം ഫോഗ് ലൈറ്റ് ഓഫാണ്. ഇതാ ഇപ്പോൾ വൈറ്റ് ഇട്ടൊക്കെയാണ്, വൈറ്റ് ഓ കണ്ണൊക്കെ അടിച്ചു പോകും. ഇപ്പോൾ വൈറ്റ് ലൈറ്റ് ഇട്ടൊക്കെയാണ്. ഇനി വൈറ്റ് ഓഫ് ചെയ്തിട്ട് നമുക്ക് യെല്ലോ ഇട്ട് കാണിച്ചു തരാം. വൈറ്റ് ഓഫ് ചെയ്ത് യെല്ലോ ആക്കുന്നുണ്ട്. ഇപ്പോൾ വൈറ്റ് ഓഫ് ചെയ്തിട്ട് യെല്ലോ ലൈറ്റാണ് ഇട്ടേക്കുന്നത്. കണ്ണൊക്കെ നല്ല സീൻ ആവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ പകൽ സമയത്ത് ഫോഗ് ലൈറ്റ് യൂസ് ചെയ്യുമ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഫോഗ് ലൈറ്റ് കവർ ചെയ്ത് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് രണ്ട് സോക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു സോക്സും കാര്യങ്ങളൊക്കെ ഇട്ടാണ് പകൽ സമയത്ത് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിലൊരു കവർ സെറ്റ് ചെയ്യണം. ഇതാ സോക്സ്, ഞാൻ വീട്ടിൽ കാലിലിടുന്ന രണ്ട് സോക്സാണ്. ഇപ്പോൾ തൽക്കാലം നമുക്ക് കവർ ചെയ്യാനായിട്ട് ഇത് ഇട്ടുകൊണ്ട് നടക്കാം. അല്ലെന്നുണ്ടെങ്കിൽ പോലീസ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ സീനാക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ജസ്റ്റ് അത് കവർ ചെയ്ത് ഇങ്ങനെ വെച്ചുകൊണ്ട് നടക്കാം. അപ്പം അപ്പോൾ ഇങ്ങനെ വേണം പകൽ സമയത്ത് നമ്മൾ ഫോഗ് ലൈറ്റുമായിട്ട് പുറത്തിറങ്ങാനുള്ളത്. ഇല്ലെന്നുണ്ടെങ്കിൽ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിക്ക് പെറ്റിയടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഈ വർക്കും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് ചെയ്തു തന്ന RIC റോയൽ ഓട്ടോ കെയർ എന്ന് പറഞ്ഞൊരു മെക്കാനിക് ഷോപ്പാണ്. ഇവിടെ റോയൽ എൻഫീൽഡിൻ്റെ വണ്ടികളാണ് കൂടുതലായിട്ട് ഒരു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മസ്താമുക്ക്, കണിയാപുരം മസ്താമുക്കിലാണ് ഈ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവരുടെ ഫുൾ ഡീറ്റെയിൽസും കോൺടാക്റ്റൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെടുത്ത് വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പം ഇതിൻ്റെ വയറിംഗ് കാര്യങ്ങളൊക്കെ അതാണ് നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. റിലേ അല്ല, ഫ്യൂസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്യൂസൊക്കെ ഒന്ന് കറക്റ്റ് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇവിടെ ഒരു ഡബിൾ സൈഡ് ടേപ്പൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്യണം. അതൊക്കെ വീട്ടിൽ പോയിട്ട് ഞാൻ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഇറങ്ങാം. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് രാത്രി ഈ വണ്ടിയുടെ അല്ലെങ്കിൽ ഈ ഒരു ഫോഗ് ലൈറ്റിൻ്റെ പ്രകാശം എത്രത്തോളം ഉണ്ടെന്നാണ് കേട്ടോ. അപ്പം നൈറ്റ് ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങട്ടാ ബ്രോ. തരാം. ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കാതെ എല്ലാവരും ഇത്രയും നേരം നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി പോയി ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം. ഓക്കെ, നമ്മുടെ ഫോഗ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഇപ്പോൾ രാത്രി ആയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 8 മണി ആവാറായി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഫോഗ് ലൈറ്റിൻ്റെ പ്രകാശമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പം ചെറിയൊരു റോഡിലെത്തിയിട്ടുണ്ട്. ചെറിയല്ല, അത്യാവശ്യം വണ്ടികളൊക്കെ പോകുന്ന റോഡാണ്. ഈ ഒരു റോഡിൽ ഓണാക്കി കാണിച്ചു തരാം എങ്ങനെ ഉണ്ട് അതിൻ്റെ ഒരു പ്രകാശമെന്ന്. ഇപ്പം നമ്മുടെ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്റ്റോക്ക് ഡിം ലൈറ്റിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് സ്റ്റോക്ക് ബ്രൈറ്റ് ലൈറ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടേക്ക് ഈ ഒരു പോസ്റ്റിലെ വെട്ടം വരുന്നുണ്ട്, അത് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞാനത് കാണിച്ചു തരാം. ഇതാ ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മുടെ സ്റ്റോക്ക് ബ്രൈറ്റ് ലൈറ്റാണ് ഈ കാണുന്നത് കേട്ടോ. സ്റ്റോക്ക് ബ്രൈറ്റ് ലൈറ്റ് പ്രകാശമാണ്. ഇതാ ഇപ്പം ഡിമ്മ് ബ്രൈറ്റ്, ഡിമ്മ് ബ്രൈറ്റ്. ഓക്കെ, ഇനി നമ്മുടെ HAG മെഗാ ഡ്രൈവിൻ്റെ വെളിച്ചം നമ്മൾ കാണാൻ പോവാണ്. 1, 2, 3. ഓക്കെ, ഇതാ നോക്ക്.
ഓക്കെ ഇതിലെ വണ്ടികൾ വരുമ്പോൾ ഇച്ചിരി വിഷയമാണ് അതുകൊണ്ട് അതൊന്ന് ഓഫ് ചെയ്യേണ്ടി വന്നു ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം റെഡി 1 2 3 നോക്ക് അപ്പോൾ റോഡ് കംപ്ലീറ്റ് നല്ല വിസിബിലിറ്റി ഉണ്ട് വേണമെങ്കിൽ നമുക്കിത് കുറച്ചുകൂടെ ഹൈറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഞാനിപ്പം ഏറ്റവും ലോ അതായത് കറക്റ്റ് കണ്ണിലടിക്കാത്ത രീതിയിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഇപ്പോൾ നല്ല വെട്ടമുണ്ട് കേട്ടോ നല്ല പ്രകാശമുണ്ട് നമ്മുടെ സ്റ്റോക്ക് ഹെഡ്ലൈറ്റ് ഉണ്ട് ഇല്ലെന്ന് പോലും അറിയത്തില്ല കേട്ടോ അത് ഓഫ് ചെയ്താലും ഓൺ ആക്കിയാലും അറിയത്തില്ല അപ്പം ഇതാണ് നമ്മുടെ എച്ച് എ ജിയുടെ മെഗാ ഡ്രൈവിൻ്റെ പ്രകാശം ഒരു രക്ഷയില്ല കേട്ടോ കംപ്ലീറ്റ് നമുക്ക് റോഡിൻ്റെ രണ്ട് സൈഡും വ്യൂ നല്ല രീതിക്ക് തന്നെ കിട്ടുന്നുണ്ട് അപ്പം നമുക്കിത് ഓഫ് ചെയ്യാം ഇനി നമുക്ക് ഇതിൻ്റെ യെല്ലോ ലൈറ്റ് അപ്പോൾ ഇതിൽ വരുന്ന യെല്ലോ ലൈറ്റ് യൂസ് ചെയ്യാം യെല്ലോ ലൈറ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ മഞ്ഞത്തൊക്കെ പോകുമ്പം അത് അത്യാവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് യെല്ലോ ലൈറ്റ് എതിരെ വരുന്ന വണ്ടികൾക്കൊക്കെ നല്ല രീതിക്ക് ഒരു വിസിബിലിറ്റിയും അല്ലെങ്കിൽ എതിരെ ഒരു വണ്ടി വരുന്നുണ്ടെന്നൊക്കെ നല്ല രീതിക്ക് അറിയാൻ പറ്റും അതിനായിട്ടുള്ള നമ്മുടെ യെല്ലോ ലൈറ്റ് ഒന്ന് ഓണായി കാണിച്ചു തരാം റെഡി 1 2 3 ഗോ ദാ യെല്ലോ ലൈറ്റ് കുറച്ച് ഞെരിങ്ങിയാണ് ഇരിക്കുന്നത് കേട്ടോ അപ്പം ഈ നമ്മളെ ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഫോർക്കിൽ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങോട്ട് തിരിക്കുന്നു ആ ഒരു ദിശയിലോട്ട് നമുക്ക് വെട്ടം കാര്യങ്ങളും കിട്ടും മറ്റത് നമ്മുടെ ഹെഡ്ലൈറ്റ് സ്റ്റഡി പൊസിഷനായതുകൊണ്ട് നമുക്ക് സ്ട്രൈറ്റ് എപ്പോഴും വെട്ടം കിട്ടത്തുള്ളൂ ഫോഗ് ലൈറ്റ് നമ്മുടെ ഒരു ഫോർക്കിൽ സെറ്റ് ചെയ്തതുകൊണ്ട് തന്നെ ഫോർക്കിൽ സെറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് സൈഡും എങ്ങോട്ട് വേണോ നമുക്ക് വെട്ടം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ അപ്പോൾ ഇനി രണ്ട് ലൈറ്റും കൂടെ നമുക്കൊന്ന് ഓണായി കാണിച്ചു തരാം ഇതിലിപ്പോൾ രണ്ട് ലൈറ്റും ഒരുമിച്ച് നമുക്ക് കത്തിക്കാനുള്ള ഓപ്ഷൻ ഇതുണ്ട് ദാ ഇതിപ്പോൾ വൈറ്റ് ഇട്ടു ദാ യെല്ലോ ഇട്ടു അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ നമുക്ക് നല്ല വെട്ടം കിട്ടും പക്ഷേ ഒരു മിക്സഡ് വെട്ടം ഇപ്പോൾ ഇതിൽ മൂന്ന് കളറായി ഇപ്പം ഹെഡ്ലൈറ്റിൻ്റെ ഒരു കളർ നമ്മുടെ ഫോഗ് ലൈറ്റിൻ്റെ വൈറ്റും യെല്ലോയും കൂടെ വരുമ്പം അതൊരു കളർ മിക്സായി പോകും അത് ഒരു യൂസില്ല ദാ ഇപ്പം നമുക്ക് ആ ഫോഗ് ലൈറ്റിൻ്റെ വൈറ്റ് ലൈറ്റ് അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഫോഗ് ലൈറ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പർച്ചേസ് ചെയ്തതിൻ്റെ ആ ഒരു ഇൻസ്റ്റഗ്രാം ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം പിന്നെ നമ്മുടെ മച്ചാമ്മരുടെ നമ്മുടെ ഈ ഒരു ഷോപ്പിൽ പോയി നമ്മളിതൊക്കെ സെറ്റ് ചെയ്തില്ലേ ആ മച്ചാമ്മരുടെ കോൺടാക്ട് ഐഡിയും അവരുടെ ഇൻസ്റ്റഗ്രാം പേജും അവരുടെ ചാനൽ ലിങ്കും കൂടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അപ്പോൾ എല്ലാവരും കയറി ഒന്ന് ചെക്ക് ചെയ്യുക എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മളും തിരിച്ച് സപ്പോർട്ട് ചെയ്യണമല്ലോ അപ്പം മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പുവരുത്തുക അപ്പോൾ ഈ ഒരു ലൈറ്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയക്കുക ഞാൻ അതിന് റിപ്ലൈ തരുന്നതും അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടാലും മതി കമൻറ്റിലും ഞാൻ റിപ്ലൈ തരുന്നുണ്ടാവും അപ്പോൾ ഇതൊന്ന് നിർത്തിയിട്ടൊന്ന് കാണിച്ചു തരാവേ അതും കൂടെ ഒന്ന് കാണിച്ചു തന്നിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം ഓക്കെ അപ്പം നമ്മൾ ഫോഗ് ലൈറ്റിൻ്റെ വലിയ ലൈറ്റ് ഓണാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ വലിയ ലൈറ്റ് അല്ല ഫോഗ് ലൈറ്റിൻ്റെ വൈറ്റ് ലൈറ്റ് നമ്മൾ ഓണാക്കി ഇട്ടേക്കാണ് ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇനി കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് കുറച്ചും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ നമ്മുടെ റോഡിൽ പക്ക വ്യൂ കിട്ടുന്നതായിരിക്കും അപ്പം വൈറ്റ് ഓഫ് ആക്കിയിട്ട് യെല്ലോ കാണിച്ചിടാവേ വൈറ്റ് ഓഫ് ആക്കിയിട്ട് യെല്ലോ ഇട്ടപ്പോൾ ഉള്ള ലുക്ക് ഇതാണ് എങ്ങനെയുണ്ട് അടിപൊളിയല്ലേ എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി ഇതിൻ്റെ ഒരു ലുക്ക് കൂട്ടാൻ വേറൊരു കാര്യം കൂടെ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും എങ്ങനെയാണെന്ന് വെച്ചാൽ ദാ നമ്മുടെ ഒരു 4 ഇൻഡിക്കേറ്ററും കൂടെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു രക്ഷയില്ല മൊച്ചാൻ വരെ പൊളി ലുക്ക് പക്ഷേ ഈ ഒരു സംഗതി നമ്മൾ നാട്ടിൽ ഇപ്പോൾ ഇല്ലീഗലാണ് നമ്മൾ പകൽ സമയത്തൊന്നും ഈ ഒരു ലൈറ്റ് യൂസ് ചെയ്യാനേ പാടില്ല പകൽ സമയത്ത് മാത്രമല്ല രാത്രി ഇച്ചിരി ഡേഞ്ചറസ് ആണ് കാരണം ഇതിൻ്റെ പ്രകാശം എന്ന് പറഞ്ഞാൽ അമ്മാതിരി ബീമിൽ വരുന്നതാണ് നമ്മുടെ കണ്ണിനൊക്കെ അത് ദോഷമുള്ള ഒരു കേസാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും പകൽ സമയത്ത് ഒന്നും യൂസ് ചെയ്യരുത് കഴിവതും അങ്ങനത്തെ സിറ്റുവേഷൻസിൽ മാത്രം നമ്മൾ ഫോഗ് ലൈറ്റൊക്കെ യൂസ് ചെയ്യുക അപ്പം ഇതിന് ഡെയിലി അപ്ഡേറ്റ്സ് ഒക്കെ ഇനി നമ്മൾ ചെയ്യുന്നുണ്ട് ഇതെങ്കിലും ഒരു കവറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് അതൊക്കെ നമ്മുടെ അടുത്ത ഡീതയുടെ വ്ലോഗ് വീഡിയോയിലൊക്കെ വരുന്നതായിരിക്കും അപ്പം ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇത് കൊടുത്തു എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണം അതല്ല അതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാവുന്നതാണ് അപ്പോൾ മറ്റൊരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാ മച്ചമാർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഇറ്റ്സ് മീ യു റഹീം ആലൻ മൂസ സൈനിങ് ഓഫ് ബൈ ബൈ